ഹലോ നമസ്കാരം. ഇറ്റ്സ് മീ ഡോക്ടർ ധായുസ്കർ. നമ്മളൊക്കെ ഇപ്പൊ ഈ കഫ് സിറപ്പിന്റെ ഒരു ന്യൂസ് ഒക്കെ ഇട്ട് ആകെ ഞെട്ടിക്കൊണ്ടിരിക്കല്ലേ. അപ്പോ ചുമയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഏറ്റവും ആദ്യം ഉള്ളത്, കുട്ടികൾ ഒന്ന് ചുമച്ചാലോ രണ്ട് ചുമച്ചാലോ ഒക്കെ നിങ്ങളത് കാര്യമാക്കേണ്ട കാര്യമില്ല. കുറെ പേരൻസ് ഉണ്ട്, അതായത് കുട്ടി 2 പ്രാവശ്യം ചുമച്ച് 3 പ്രാവശ്യം ചുമച്ച് അതോടുകൂടി അപ്പൊ തന്നെ അവർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു, മരുന്ന് വാങ്ങുന്നു. ഇനി അതല്ലെങ്കിൽ അടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ പോകുന്നു, മെഡിസിൻ വാങ്ങുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഈ വളർത്തുന്നേ ഞങ്ങളൊന്നും അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് പേരൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിക്ക് അവരുടെ ഒരു ഡേ ടു ഡേ ലൈഫിനെ, അവരുടെ നോർമലി ഉള്ളവർക്ക് ഭക്ഷണം കഴിക്കാനും കളിക്കാനും അങ്ങനെയുള്ള ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ചുമയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവരെ ഈ ചുമ ഒരു കാര്യമായ ഒരു അസുഖമായി കാണേണ്ടതുള്ളൂ. അല്ലാതെ ഇപ്പൊ നിസ്സാര കാര്യങ്ങളുണ്ട്. നമുക്ക് ചിലപ്പം ഒരു മണം പറ്റാതെ വന്നാലും നമുക്ക് ചുമ വരും. ഇപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് മാറിയാലും നമുക്ക് ചുമ വരും. അങ്ങനെയുള്ള കുറെ നിസ്സാര കാര്യം. പിന്നെ അതല്ല, കുറെ ഓടിക്കളിച്ച് ഒന്ന് വേർപ്പ് താന്നു, അപ്പോഴും അന്ന് ചിലപ്പോൾ അവർക്ക് ചുമയുണ്ടാവും. അങ്ങനെ കുട്ടികൾക്ക് ചുമ വരാൻ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഈ കാണുന്ന ചുമക്കെല്ലാം നമ്മൾ മരുന്ന് കൊടുക്കാതെ നിന്നാൽ നമുക്ക് അതിന് നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അതായത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ബാധിക്കുന്ന തരത്തിൽ, കുട്ടിയുടെ ആക്ടിവിറ്റീസിനെ ബാധിക്കുന്ന തരത്തിലുള്ള ചുമ അവർക്കുണ്ടെങ്കിൽ മാത്രം അതിനെ ഒരു കാര്യമായിട്ടുള്ള ഒന്നായിട്ട് കാണുക. അല്ലെങ്കിൽ അതിനെ വിട്ടുകളയുക, അതങ്ങ് മാറിപ്പൊക്കോളും. പിന്നെ ഇനി 2 ആഴ്ചയോളം ഈ കുട്ടി ഇങ്ങനെ 2 ആഴ്ചയായിട്ടും മാറാത്തൊരു ചുമയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതെന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണോ എന്ന് നോക്കണം. അതിന് മെഡിസിൻ കഴിക്കണം, ഒക്കെ വേണം. അല്ലാതെ 1 2 ചുമയെ നമ്മൾ കാര്യമാക്കേണ്ടതേ ഇല്ല. ഇനി ചെറിയ ചുമയൊക്കെയാണ് നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന, ഭയങ്കരമായ ചുമയല്ലാത്തതാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, കുട്ടിക്ക് കുടിക്കാനായിട്ട് ചൂടുവെള്ളം കൊടുക്കുക. ചൂടുവെള്ളം മാത്രം കൊടുക്കുക. ചൂടുവെള്ളം, അതായത് കുട്ടിക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടുള്ള വെള്ളം അത് കുടിക്കാൻ കൊടുക്കുക. ഭക്ഷണം ചൂടോട് കൂടിയിട്ട് കൊടുക്കുക. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, കുഞ്ഞിന് ആവി പിടിച്ചു കൊടുക്കുക. ആവി പിടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റീമായിട്ട് എടുക്കുന്നതുണ്ട്. അത് പക്ഷെ മിക്ക കുട്ടികളെ കൊണ്ട് പറ്റിയെന്ന് വരികയില്ല. അപ്പൊ നമ്മൾ വേണ്ടത് എന്തെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള വിക്സ് പോലത്തെ എന്തെങ്കിലും ഒരു സംഭവം, അതെന്തൊക്കെയും ഉണ്ടെങ്കിൽ അത് നമ്മുടെ തൊണ്ട, കഴുത്ത്, നെഞ്ച്, പുറം, കക്ഷ, ഈ ഭാഗങ്ങളിൽ അത് ചെറുതായിട്ട് തേക്കുക. അത് ഭയങ്കരമായിട്ട് തേക്കണ്ട, ചെറുതായിട്ടോ ലൈറ്റായിട്ടൊന്ന് തേച്ചിട്ട് നമ്മൾ ഒന്നുകിൽ ചൂടുവെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ തുണിയും കൊണ്ട് ആവി പിടിച്ചു കൊടുക്കുക. നെഞ്ചത്ത്, പുറത്ത്, കക്ഷത്തില്, കഴുത്തില് ഇത് പിടിച്ചു കൊടുക്കുക. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അയൺ ബോക്സ് കൊണ്ട് ചൂടാക്കുന്ന ടവലില് അയൺ ബോക്സ് വെച്ച് ചൂടാക്കുക. എന്നിട്ട് ആ ടവലിന്റെ ചൂട് കുട്ടിയുടെ നെഞ്ചിലും കഴുത്തിലും കക്ഷത്തിലും ഒക്കെ ആയിട്ട് കൊടുക്കുക. ഇത് കഫം ഇളകി പോകാനായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. അത് നമ്മളൊരു 10 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. അത് ചെയ്ത് കൊടുക്കുക. പിന്നെ കുട്ടികളെ കിടത്തി ഉറക്കുന്നത്, ചുമയുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഫാന് ഹൈ സ്പീഡിലിട്ട് കൊടുക്കരുത്. ഒന്നുകിൽ ലോ സ്പീഡിലാക്കുക, അല്ലെങ്കിൽ പിന്നെ കുട്ടിയെ ഫാനിന്റെ തൊട്ട് കീഴെ കിടത്തരുത്, കുറച്ചങ്ങ് മാറ്റിയിട്ട് കിടത്തുക. പിന്നെ AC മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യം അതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്, എങ്കിലും ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. അത് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത്, കുട്ടിക്ക് ഇപ്പൊ രാത്രി കിടക്കുമ്പോഴത്തേക്ക് ഒരു വയ്യാഴികയൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ ആ കുട്ടിയുടെ ചെവി, ഉച്ചി, കഴുത്ത്, തൊണ്ട ഇത് മൂടുന്ന പോലെ ഒന്നെങ്കിൽ ഒരു ഷോള് കൊണ്ട് അവർക്ക് ചുറ്റി കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഒരു മങ്കി ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്താൽ ഒരു ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ രാവിലെ അവർ ഓക്കെ ആയിട്ട് തന്നെ എണീറ്റുള്ളൂ. ചെവി, ഉച്ചി, തൊണ്ട ഇത് 3ഉം മറയുന്ന പോലെ ഒരു തുണി വെച്ചിട്ട് ചുറ്റി കൊടുക്കുക, അല്ലെങ്കിൽ മങ്കി ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അത് ചെയ്യുക. നല്ല അവസരം. നമ്മൾ ചുമയുടെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബേക്കറി സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ബേക്കറി സാധനങ്ങൾ, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, എണ്ണ കൂടുതലായിട്ട് തീരെ കൊടുക്കരുത്. പിന്നെ ബേക്കറി സാധനങ്ങൾ പറഞ്ഞു, ഫ്രൂട്ട്സ് നമുക്ക് തോന്നുന്നു ഏത് അസുഖത്തിനും നല്ലതാണ്. പക്ഷെ ഫ്രൂട്ട്സ് കുഞ്ഞിന് തണുപ്പാണ്. അപ്പൊ ചുമ കണ്ടു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറുന്നിടം വരെ ഫ്രൂട്ട്സ് തീരെ കൊടുക്കരുത്. പ്രത്യേകിച്ച് മുന്തിരി, പുളിയുള്ള സാധനങ്ങൾ അതൊന്നും തീരെ കൊടുക്കരുത്. ഒരു ഫ്രൂട്ട്സും കൊടുക്കാതിരുന്നാൽ അത്രയും നല്ലത്.
പിന്നെ ഇനി ഇതിലൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നമ്മള് ചില കുട്ടികൾക്ക് അതായത് ഒറ്റമൂലി പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് തുളസി ഇട്ട് വെള്ളം തിളപ്പിച്ചു കൊടുക്കുക, ചുമ കഫക്കെട്ടൊക്കെ ഉള്ളപ്പം. പിന്നെ പനിക്കൂർക്കല, കന്നിക്കൂർക്കല എന്ന് ചില സ്ഥലങ്ങളിൽ പറയും, അതിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കൊടുക്കുക, അതിന്റെ നീര് കൊടുക്കുക, അങ്ങനെയൊക്കെ പറയുന്ന രീതികളുണ്ട്. നമ്മൾ ഇത് ചില പേരൻസിനോട് പറയുമ്പോൾ, വെള്ളം തിളപ്പിച്ച് കൊടുക്കാനും പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇതാണ് സ്ഥിരമായിട്ട് കുടിക്കുന്നതെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിക്കും, സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ എത്ര നാളായിട്ട് ഇത് കണ്ടിട്ടോ? അല്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുക, ഞങ്ങൾ വീട്ടിലെല്ലാവരും ഇതാണ് കുടിക്കുക, ഞങ്ങൾ കുട്ടികൾക്ക് ഇത് തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുക. ഒന്നുകിൽ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ തുളസി ഇട്ട് തിളപ്പിച്ച വെള്ളം, പനിക്കൂർക്കല ഇട്ട് തിളപ്പിച്ച വെള്ളം, പിന്നെന്താണ് ഇത് കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം, അങ്ങനെ പലതും ഇട്ട് തിളപ്പിച്ച് സ്ഥിരമായിട്ട് കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന്, നമുക്കൊക്കെ പച്ചവെള്ളമാണ് സാധാരണ വെള്ളം. ആ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, അത് നമ്മുടെ ഇഷ്ടത്തിന് പോലെ ചെയ്യാം. അതും വേണമെന്നില്ല, നോർമലായിട്ടുള്ള പച്ചവെള്ളം. അത്രയും ഡേർട്ടി ആയിട്ടുള്ള വെള്ളമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് തിളപ്പിക്കാതെ നിവർത്തിയില്ല. അല്ലെങ്കിൽ ഫിൽറ്ററിൽ കൂടെ വരുന്നതാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ കുടിക്കാവുന്നതേ ഉള്ളൂ. നോർമൽ വെള്ളം കുടിക്കുക, ഒന്നും ഇട്ട് തിളപ്പിക്കാതെ സാധാരണ വെള്ളം. ഇതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാല്, നമ്മള് ഇപ്പൊ ഒരു അസുഖം വന്നു, ഇപ്പൊ തുളസി നല്ലതാണ്, പനിക്കൂർക്കലൊക്കെ നല്ലതാണ്, അപ്പൊ അത് ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് അസുഖം വരുമ്പോൾ നമ്മൾ കുടിച്ചാൽ അതിന്റെ റിസൾട്ട് നമുക്കുണ്ടാവും. പക്ഷെ സ്ഥിരമായിട്ട് ഇത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതൊരു ഭക്ഷണം പോലെയാണ്. അപ്പൊ അത് നോർമലി നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുന്ന പോലെ ഒരു ഇതായിട്ട് ഇതിങ്ങനെ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു കുഞ്ഞിന് വയ്യാഴിക വന്നാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ചെയ്താലും ആ കുട്ടിക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും സ്ഥിരമായിട്ട് യൂസ് ചെയ്യാതെ വെറും വെള്ളം സാധാരണ കുടിക്കുക. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ചുമ വന്നാൽ മാത്രം തുളസിയിട്ട് വെള്ളം തിളപ്പിക്കുക, പനിക്കൂർക്കലായിട്ട് വെള്ളം തിളപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഒറ്റമൂലി പോലെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കൽക്കണ്ടം. ചെറിയ കുട്ടികൾക്ക് കൊടുക്കാണ് കേട്ടോ. കൽക്കണ്ടം, കുരുമുളക്, തിപ്പലി, ഇത് മൂന്നും കൂടെ വാങ്ങിയിട്ട് പൊടിച്ചിട്ട് മിക്സിയിലൊക്കെ ഇട്ടിട്ടൊന്ന് ഒരു വെച്ചാൽ മതി, പൊടിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പൊ ചെറുതായിട്ടൊക്കെ ഒരു ചുമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അത് വായിലിട്ട് അലിയിച്ചിറക്കാൻ പറയാം. അപ്പം ചെറിയ ചുമ, കാര്യമായിട്ടുള്ള ഒന്നും അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങ് മാറിക്കോളും. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉള്ളടക്കം എന്താന്ന് വെച്ചാൽ, ചെറിയ ചുമ വരുമ്പോഴേ നിങ്ങൾ മരുന്നുകളെ ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക. കുട്ടികൾക്ക് അവർക്ക് മാറ്റാൻ പറ്റില്ല, അപ്പൊ നമ്മളായിട്ട് മാറ്റി കൊടുക്കുക. അപ്പൊ അതാണ് വേണ്ടത്.